ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ അല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ ആദ്യം പറയാം. ഓണിയൻ, ടൊമാറ്റോ, ഗ്രീൻ ചില്ലി, ജിഞ്ചർ, ഗാർലിക്, യോഗട്ട്, ലെമൺ, പിന്നെ ബിരിയാണി മസാല, ടർമറിക് പൗഡർ, ബ്ലാക്ക് പെപ്പർ പൗഡർ, കോറിയൻഡർ ലീഫ്, മിൻറ്റ്, പിന്നെ ഗീ, ഓണിയൻ ഫ്രൈസ്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, പൈനാപ്പിൾ എസൻസ്, ക്യാരറ്റ് തുടങ്ങിയ സാധനങ്ങളാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതിന് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ. പിന്നെ ഒരു 2 കിലോ, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ എടുക്കുന്നത് 2 കിലോനാണ്. 2 കിലോ അരി, ബസ്മതി റൈസ് ആണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബിരിയാണി നമുക്കിന്ന് ഉണ്ടാക്കാം. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ മറത്തണം, അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം. ഓക്കെ, എന്നാൽ നമുക്ക് ബിരിയാണിയുടെ പണിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾക്ക് ഇനി ഈ ബിരിയാണിയുടെ പണി തുടങ്ങാം. അതിന് വേണ്ടുന്നത് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഏലം, ഗ്രാമ്പു, പട്ട, തേസ്പത്ത തുടങ്ങിയ സാധനങ്ങളൊക്കെ ആദ്യം ചെമ്പിൽ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഏലക്കായ്, കറാമ്പൂ, പട്ട തുടങ്ങിയ സാധനങ്ങളെല്ലാം ഇട്ട് അതിലേക്ക് ഉള്ളി ഇട്ടിട്ട് നല്ല രീതിയിൽ വതക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി, പിന്നെ കോഴി. ഞാനിപ്പോൾ ഇവിടെ ഒരു കോഴിയാണ് എടുത്തിട്ടുള്ളത്. 4 പീസാണ് ഒരു കോഴിനെ, കാരണം 900 ഗ്രാം മാത്രമുള്ള കോഴിയാണ്. പിന്നെ 2 കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ 4-5 വട്ടം കഴുകി വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഒരല്പം ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് അതൊരു 5-6 മിനിറ്റ് അത് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് ഒന്ന് ബ്രൗൺ ആവുന്ന വരെ അതൊന്ന് വതക്കുക. അത് വതക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇനി തക്കാളി ആഡ് ചെയ്യാം. നമ്മൾ തക്കാളി ആഡ് ചെയ്തു. തക്കാളി നല്ലവണ്ണം മെൽറ്റ് ആയതിനു ശേഷം നമ്മൾ ഇനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ മസാലപ്പൊടികളാണ്. ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. പിന്നെ അതിലേക്ക് വേണ്ടി ഞാനിവിടെ സിന്ധി ബിരിയാണി മസാലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തൈര്, ലെമണിൻ്റെ ജ്യൂസ് എടുത്ത് വെക്കുക. ഇനി വാടി നല്ല മെൽട്ടായി വന്ന ആ തക്കാളി, ഉള്ളി ഇതിലേക്ക് നമ്മൾ മസാല ആഡ് ചെയ്യുന്നു. മസാല ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ് നല്ല രീതിയിൽ വതക്കിയെടുക്കുക. ഇനി നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത് ചിക്കനാണ്. ഞാനൊരു ചിക്കന് 4 പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്, കാരണം ചെറിയ ചിക്കൻ ആയതിനെ കൊണ്ട്. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അതിലേക്ക് വേണ്ടുന്ന തൈര്, ലെമൺ അതെല്ലാം ആഡ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന ഇത് രണ്ടും കുറേശ്ശെ ആഡ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂട്ടിയിടാം. മല്ലിച്ചപ്പ്, പുതിന ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ വീണ്ടും കുറച്ച് നേരം വേവിക്കുക. ഇനി ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഏലക്കായ്, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇടുക. അതിലേക്ക് വെള്ളം തിളച്ചതിന് ശേഷം അരി ഇടുന്നുണ്ട്. അരി ഇട്ടതിന് ശേഷം കുറച്ച് ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്യുക. ഇപ്പോൾ അരി വെന്ത് 3/4 ഭാഗം വെന്തതിന് ശേഷം നമ്മൾ അരി ഊറ്റി ഇപ്പോൾ നമ്മൾ അതിലേക്ക് ദമ്മ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ഏലക്കായ്, കറാമ്പൂ, പട്ട അങ്ങനെയുള്ളതെല്ലാം അരിയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ പോലെ നമ്മൾ ചെയ്യുന്നത് ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഓണിയൻ ഫ്രൈസ് തുടങ്ങിയ സാധനങ്ങളെല്ലാം അതിൻ്റെ കൂടെ ഒരല്പം എന്ത് ചെയ്യാം, പൈനാപ്പിൾ എസൻസ് കൂടി മിക്സ് ചെയ്ത്, ക്യാരറ്റെല്ലാം മിക്സ് ചെയ്ത് ഇതുപോലെ
ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഡെക്കറേഷൻ ചെയ്യാവുന്നതാണ്. അതിനകത്ത് സാഫ്രോൺ റോസ് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് ദമ്മിന് വെച്ച്. ഇപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തുക. വളരെ രുചികരമായിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക, അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇപ്പോൾ റെഡിയായി. നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഗുഡ് ബൈ.